പോകുന്നത് സിമ്പിളായിട്ടുള്ള ഈസി രസം. രസത്തിന് വേണ്ടിയത് പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ജീരകം 1 സ്പൂണ്, കുരുമുളക് 1 സ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില ചപ്പ് കൈപ്പിടി, പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഉണ്ടെങ്കിൽ 1 കൈപ്പിടി എടുക്കുക, പിന്നെ ഇത് 1 ഉണക്കമുളക്, പിന്നെ 3 തക്കാളി. ഇതെല്ലാം ഒന്നിച്ചിട്ട് അരക്കുക. ഫസ്റ്റ് ഈ പ്ലേറ്റിലുള്ളത് അരക്കട്ടെ, എന്നിട്ട് ഞാൻ തക്കാളി ഇടാം, അല്ലെങ്കിൽ അരിയില്ല. ഇത് ഫസ്റ്റ് ഇത് ഇടാം. ഇതെല്ലാം നല്ലോണം ഒന്ന് നൈസായിട്ട് അരക്കുക. ഇതൊന്ന് പൊട്ടിച്ചിട്ടിടാം. ഇത് അരച്ച് ഇനി ഇതിൽ തക്കാളി ഇടട്ടെ. 3 തക്കാളിയാണ്, 3 തക്കാളി. ഇത് അതിൽ കഷ്ണാക്കിയിട്ടിടട്ടെ, ഇല്ലെങ്കിൽ അവിടെ ഇതിന് പുളിയൊന്നും വേണ്ട, വെറും 3 തക്കാളി മതി. തക്കാളി ഇട്ട് അരച്ച് ഇനി ഇതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ഇതാക്കും. ഇനി ഇതിനെടുത്ത് പാത്രത്തിൽ മാറ്റിയിട്ട് ഒന്ന് തിള വരുന്ന വരെ ഒന്ന് തിളപ്പിക്കുക. തിളച്ചിട്ട് പിന്നെ ഇത് വറവിടുക, കടുകും ഉണക്കമുളക് ഇടും. ഇതിൽ ഒഴിക്കുന്നതാണ്. പാത്രത്തിൽ സാധാരണ പാത്രത്തിൽ ഒഴിച്ചാൽ മതി. ഇത് ഒഴിച്ചിട്ട് ഇനി ഇത് അടുപ്പ് കത്തിക്കട്ടെ. ഇപ്പം ഇതിൽ ഉപ്പ് മതിയോ നോക്കിയിട്ട് വേണ്ട ഉപ്പ് ഇടുക. ലേശം വേണം. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾ, 1/2 സ്പൂൺ മഞ്ഞളിട്ട് ഇനി ഇതൊന്ന് തിളപ്പിക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് ഒന്ന് കടുക് എടുത്തിടാം. ഇത് തിള വരുമ്പോഴേക്ക് നമുക്ക് കടുക് വറുത്തിടുന്ന ഇതിൽ 1 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. 1 സ്പൂൺ വേണ്ട, 1/2 സ്പൂൺ മതി. ഇനി കടുക് ഉണക്കമുളക് ഇട്ട് ഇനി ഇതെടുത്തിട്ട് അത് വെച്ചതിൽ വയ്ക്കും. ഇപ്പോൾ ഇത് തിള വന്ന് ഇത് തുറക്കട്ടെ. ഇത്ര മതി. ഇനി ഇപ്പൊ നമ്മള് കടുക് ഇട്ടത് അത് വന്നിട്ട് സ്റ്റൗ ഓഫ് ആക്കി വെക്കുക. ഇനി ബാക്കിയുള്ള മല്ലിച്ചപ്പ് ഒന്ന് കരുവേപ്പില ഇട്ട് റെഡിയാക്കുക. ഇങ്ങനെ മൂടി വെച്ചാൽ മതി, നല്ല മണം ഉണ്ടാവും. റെഡിമെയ്ഡ് രസം പോലെ പെട്ടെന്ന് ഉണ്ടാക്കേണ്ട രസമാണ്, പുളിയില്ലാത്ത രസമാണിത്. വീട്ടിലെ എല്ലാ സാധനം വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയത് പെട്ടെന്ന് ഉണ്ടാവും. 5 മിനിറ്റ് വേണ്ട ഇതിന്. ഒന്ന് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ എല്ലാം ഫടാഫട്ടെന്ന് കഴിയും.